സത്യത്തിൽ നമ്മൾ നോക്കാനായിട്ട് പോകുന്നത് ഏത് കാറാണ് ഈ രണ്ട് ട്രക്കിനെയും കടന്ന് അപ്പുറത്തോട് സേഫ് ആയിട്ട് എത്തുന്നതാണ് നോക്കാനായിട്ട് പോകുന്നത്. ഫോർഡിന്റെ എക്സ്പ്ലോറർ ആണ്. അപ്പോൾ അതാണെങ്കിൽ ഗൈസ് സ്പീഡ് കുറവാണ് കേട്ടോ ഗൈസ്. നമ്മൾ അവിടെ എത്തിയിരിക്കുകയാണ്, സേഫ് ആയിട്ട് എത്തിയിരിക്കുകയാണ്. കോർവെറ്റ് ആണ്. അപ്പോൾ കോർവെറ്റ് നമുക്ക് നോക്കാം ഗൈസ്. കോർവെറ്റ് സേഫ് ആയിട്ട് അതിൻ്റെ ഉള്ളിലോട്ട് കയറി നിന്നിട്ടുണ്ട്. അപ്പോൾ അതും 100 ആയിട്ട് ഹെൽത്ത് ആയിട്ട് നിന്നുണ്ട്. ഡുറാങ്കോ ആണ് ഗൈസ്. അപ്പോൾ ഡുറാങ്കോ ഡോഡ്ജിൻ്റെ ഡുറാങ്കോ ആണ് ഗൈസ് ഡ്രിഫ്റ്റ് ചെയ്തിട്ടാണ് ഗൈസ് അങ്ങോട്ട് എത്തിയത്. ഇനി പോകുന്ന ഫോർഡിൻ്റെ ബ്രോൺകോ ആണ് ഗൈസ്. അപ്പോൾ ബ്രോൺകോ സേഫായിട്ട് ജീവൻ പോലും കിട്ടൂല ഗൈസ്, കത്തിപ്പോയി വണ്ടി. ഇനി അടുത്ത ചോപ്പർ ബൈക്കാണ് നോക്കാനായിട്ട് പോകുന്നത്. ചോപ്പർ ബൈക്ക് ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിലാക്കിയിട്ടുണ്ട് ഗൈസ്. ഇനി ചേവറോളറ്റിൻ്റെ കമേറോ ആണ് നോക്കാനായിട്ട് പോകുന്നത്. ചേവറോളറ്റിൻ്റെ കമേറോ